നമസ്കാരം. വളരെയധികം രാഷ്ട്രീയ വിവാദങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് 2021 നമ്മുടെ സംസ്ഥാനം കടന്നുപോയത്. വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ വർഷത്തിൽ സർക്കാരിനെതിരായ ആരോപണങ്ങളായിരുന്നു ഏറെയും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി സർക്കാരിനെ വലിയ പ്രതിരോധത്തിലാക്കിയ നിരവധി വിവാദങ്ങൾ ഉയർന്നു വന്നു. കോൺഗ്രസും പ്രതിസ്ഥാനത്തായ ആരോപണങ്ങളും ഒട്ടും കുറവായിരുന്നില്ല. അതോടൊപ്പം തന്നെ വഖഫ്, ലവ് ജിഹാദ്, ഹലാൽ വിവാദങ്ങളും ഈ വർഷം സജീവ ചർച്ചാ വിഷയമായി മാറി. ഇത്തരത്തിലുണ്ടായ ചില വിവാദങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിയമസഭാ തിരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന സംസ്ഥാന സർക്കാരിനെ വലിയ പ്രതിരോധത്തിലാക്കിക്കൊണ്ടായിരുന്നു PSC ഉദ്യോഗാർത്ഥികളുടെ സമരം ആരംഭിച്ചത്. PSC ലാസ്റ്റ് ഗ്രേഡ് സർവൻ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളായിരുന്നു സമരത്തിന് നേതൃത്വം നൽകിയത്. ഒരു മാസത്തോളമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയ ഉദ്യോഗാർത്ഥികൾ സർക്കാരുമായി നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചകളെ തുടർന്ന് ഫെബ്രുവരിയിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മൂന്ന് മുന്നണികളിലും വലിയ തർക്കങ്ങളും പൊട്ടിത്തെറിയുമായിരുന്നു സംഭവിച്ചത്. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് ലതിക സുഭാഷ് KPCC ആസ്ഥാനത്ത് വെച്ച് തലമുട്ടയടിച്ചത് കോൺഗ്രസിന് ദേശീയ തലത്തിൽ തന്നെ വലിയ നാണക്കേടായി മാറി. CPMൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി കുറ്റ്യാടി, പൊന്നാനി തുടങ്ങിയ സ്ഥലങ്ങളിൽ അണികൾ പ്രതിഷേധങ്ങളുമായി റോഡിലിറങ്ങി. മൂന്ന് ബന്ധുനിയമന വിവാദത്തിൽ മന്ത്രിസ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന ലോകായുക്ത ഉത്തരവിനെ തുടർന്നായിരുന്നു KT ജലീലിന്റെ രാജി. ലോകായുക്ത ഉത്തരവിനെതിരെയുള്ള ജലീലിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ രാജിയുണ്ടായത്. ഏറെ വിവാദമായ സംഭവ വികാസങ്ങൾക്കൊടുവിലായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ MC ജോസഫൈന് രാജിവെക്കേണ്ടി വന്നത്. ചാനൽ പരിപാടിക്കിടയിൽ MC ജോസഫൈൻ പരാതിക്കാരിയായ സ്ത്രീയോട് തട്ടിക്കയറിയതായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷയ്ക്ക് വിനയായത്. രണ്ടാം പിണറായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ പ്രധാന ആരോപണമായിരുന്നു മുട്ടിൽ മരം മുറിക്കേസ്. കർഷകരുടെ താല്പര്യത്തിനെന്ന പേരിൽ ഇറക്കിയ ഉത്തരവിന്റെ മറവിൽ നടത്തിയ വനം കൊള്ളയായിരുന്നു മുട്ടിൽ മരം മുറിക്കേസ്. കോടികൾ വില വരുന്ന മരങ്ങൾ മുറിച്ചു കടത്തിയ കേസിൽ നിരവധി ഉദ്യോഗസ്ഥർക്കെതിരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളും ഉണ്ടായി. മന്ത്രി AK ശശീന്ദ്രൻ വീണ്ടും ഫോൺ വിവാദത്തിൽ കുടുങ്ങുന്നതിനും 2021 സാക്ഷ്യം വഹിച്ചു. രണ്ടാം പിണറായി സർക്കാർ രണ്ടു മാസം പിന്നിടുമ്പോഴാണ് പീഡന പരാതി തീർപ്പാക്കാൻ മന്ത്രി ഇടപെട്ടെന്ന ശബ്ദരേഖ പുറത്തു വരുന്നത്. NCPയിലെ ആഭ്യന്തര പ്രശ്നത്തിന്റെ ഭാഗം കൂടിയായിട്ടായിരുന്നു ഈ ഒരു ആരോപണം ഉയർന്നു വന്നത്. KPCC അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, DCC പ്രസിഡന്റുമാർ എന്നിവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് രാഷ്ട്രീയം കലങ്ങിമറിയുന്നതിനും ഈ വർഷം സാക്ഷ്യം വഹിച്ചു. കോൺഗ്രസ് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലെ സമവാക്യങ്ങൾ തന്നെ മാറി മറിഞ്ഞു. KP അനിൽകുമാർ, PS പ്രശാന്ത് തുടങ്ങിയ നേതാക്കൾ പാർട്ടി വിട്ടു പോവുകയും ചെയ്തു. പുരാവസ്തു തട്ടിപ്പ് കേസിലെ പ്രതിയായ മോൻസൺ മാവുങ്കലുമായി കെ സുധാകരനുള്ള ബന്ധം രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കി. സ്വന്തം കുഞ്ഞിനെ വിട്ടുകിട്ടാൻ അനുപമ എന്ന പെൺകുട്ടി നടത്തിയ സമരം അന്താരാഷ്ട്ര തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. കുഞ്ഞിനെ തിരികെ ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രണ്ട് തവണ സമരമിരുന്ന അനുപമയ്ക്ക് പിന്തുണയുമായി നിരവധി പേരായിരുന്നു മുന്നോട്ടെത്തിയത്. വഖഫ് ബോർഡിലെ നിയമനങ്ങൾ PSCക്ക് വിടാനുള്ള സർക്കാർ തീരുമാനം സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ തുടക്കം കുറിച്ചു. വിവിധ മുസ്ലിം സംഘടനകളും മുസ്ലിം ലീഗും വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരത്തിലുണ്ട്. സമസ്ത EK വിഭാഗത്തിനും വിഷയത്തിൽ എതിർപ്പുണ്ടെങ്കിലും സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറായി അവർ മുന്നോട്ട് വന്നിരുന്നു. വിഷയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോഴിക്കോട് ലീഗ് നടത്തിയ വഖഫ് സംരക്ഷണ റാലിയിൽ നേതാക്കൾ നടത്തിയ വിവാദ പരാമർശങ്ങൾ വലിയ ചർച്ചകൾക്കും ഇടയാക്കി. കണ്ണൂർ VC നിയമനം, മുല്ലപ്പെരിയാർ വിഷയം, ആലുവ ഉൾപ്പെടെയുള്ള കേസുകളിൽ പോലീസിനെതിരെ ആരോപണം, ജോജുവിനെതിരായ കോൺഗ്രസ് പ്രതിഷേധം, ജനറൽ ന്യൂട്രൽ യൂണിഫോം തുടങ്ങിയ മറ്റൊട്ടനവധി രാഷ്ട്രീയ വിവാദങ്ങൾക്കും ഈ 2021 എന്ന വർഷം സാക്ഷ്യം വഹിച്ചു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.